กลับมาแบบดูสักหน่อยเป็นแบบดูสักวีเดียนกันว่าว่าให้เดี๋ยวจะสุนาวัดที่ดั้มสตูมาวิบูชาว่าให้โอมชันดีชันดีชันดูเป็นพระประดันดั้มรูปเอตมาเปิดตะกี้เต็มดูว่าเย็นวันวิเดห์กาตเรียจุฬาบะเตรติตันเนตยาตระโวทเนตุสตัมสักวัตถุดัชเดียมีมีมาบัดส์สมาธินี้ได้เอลล่าปิดตาคุณมีแต่ไม่พอนะน้ามาสิมันถ้าเกิดว่าสมัครคันธรรมโอน่ามันแท้มาเรียนนะก็ยุสินน่ามันแท้บุตรน้องกินนะสิมันถ้าเกิดว่าปฐมสกันธรรมโอน่ามันแท้มาอินทร์อะไรมีกันนะสูตอุบาจามJagrhe Paurusham Rupam Bhagavan Mahadadibhi Sambhutam Shodashakalam Adu Loka Susrakshayam Jagrhe Sigari Chunat Jagrhe Paurusham Rupam Paurusha Rupatta Sigari Chu Paurusham Rupam Jagrhe.ปุโรชาสัมบันธมายารูปัตเตปุโรชาวตารัตเตปุรัตติลชัยจุณนาวิภินนังกลายรูปังกลาสิกริจูเวนัตถมยีวัตมากลายาอายจักกนักเนยีวัตมากลิลชัยจุณนาอัตมเจดินยสรูปัตเตอานุปุรุชันเอนวากุนดูดีชิกันแล้วน้ำมันมาเรียลตุเพรนะปุ่มสตรีเพดังกลาลล่ะPaurusham Purushana Sambandhikana Rupam Rupatte Agrdiye Bhagavan Bhagavanaya Atma Yedinya Swarupat Mahad Adibhi Mahatta Adikalal Mahattanna Oru Tattvam Kondu Oru Shakti Kondu Mahatta Adikalaya Shaktikalal Mahad AdibhiBrahmacaitanyathinte aadyathe shakti spandanathinu kodutha peraanu mahattu ennu. Angane mahattum athu thudarnnu varunna srishtikramangal dharalam undu. Undana aadi vaakku chodichu. Mahadadibhihi. Bhagavan paurusham roopam jagrihe. Aroopamaya Bhagavan Brahmacaitanyam paurusha roopatta svikarichu. Oro purathilum shayikkunna.ท่านวันนั้นยืนน่ะอารูปมาเยท่านเอตระเอตระจีบจารังกลีปรกติรุ่นโตอวรเดกเกออากรดีรูปมศิกริเชยีภูมิลอาวดริจูอินบริยาเจนิจูนั่นละดิเนอวดริกันเซกรังยิบริกาอินนัทอาวตารติตาเรกรังยิบริกาอินนัทยีอารูปมาเยบรมจิตินยมรูปมศิกริเชพระบัญญัติเดกเกกรังยิวนูอันนี้อ่านนะยังไงประเด็นนี้อ่านนะอาบัติอะไรเงี้ยนั่นประเด็นเดตุตุมบวรนิจวิจตุมาด้านอันนี้เองก็รูปตรุลละรูปังเกลสีกันดิเชพระบาลยี่พระกติอาบัติดิเชนั่นยี่อาบัติอะไรเงี้ยคัทธกัลก์เกลกันนั่นน่ากลิ้งจับปอลอันนี้มารูปดีไอ้ที่ฟูดันพระบาลเนี่ยอาบัติอะไรเงี้ยลาสันขิงกันละนะการนั้นเอลล่าทิลมพระบาลยังไงวันนั้นยังไงประเด็นตัวอันนี้ไม่ได้อิลล่ะพระบาลมหัศจรรย์อดีพีเอ็นดูคนนั้นนะมหัตตาอดีกลายศักดิ์กลายคนนั้นสัมผูตัมสัมภวิจุคุณได้เป็นอัตถ์สัมผูตัมโสดสกัลลัมอาดูโลกสุสัจเชยโสดสกัลลัมปาวรุษมรูปบปัตินาการกาลกโลดูกูดีย์ปาวรุษเอรูปัตเตโสดสกัลลัมPaurusham Rupam. Shodasham Badanara. Ekkala Ennudinamsham Ennanabedu. But Thaan Ingana Paladagan Karnam Thaan Padanara Amshangalaita Vibhijichita. Arupamaya Brahmacaitanyam Padanara Amshangalaitana Paurusha Rupatta Svikarichathu. Shodashakalam. Endinana Ingana Padanara Rupam Svikarichathu. Adu Adil Srishtide Adil Loka Susrakshaya.
ലോകത്തെ സൃഷ്ടിക്കാനുള്ള ആഗ്രഹം കൊണ്ട്. ലോക ശുശ്രൂഷയ, സൃഷ്ടും ഇച്ഛയാണ് ശുശ്രൂഷ, സൃഷ്ടിക്കാനുള്ള ആഗ്രഹം അതാണ് ശുശ്രൂഷ. ലോകത്തെ സൃഷ്ടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ലോക ശുശ്രൂഷയ ഷോഡശകലം രൂപം ജഗൃഹി. 16 അംശങ്ങൾ എന്ന് പേരിട്ടൊന്ന് പറഞ്ഞൊന്ന് മാത്രമേ ഉള്ളൂ, അസംഖ്യങ്ങൾ ഉണ്ടെങ്കിലും 16 സ്വീകരിച്ചിട്ടാണ് അങ്ങനെ സൃഷ്ടി ആരംഭിച്ചത് എന്നർത്ഥം. എന്താണ് മഹത്തത്വം? അതാണ് ആദ്യം ആയിട്ടും താൻ തന്റെ ഇച്ഛാശക്തി കൊണ്ട് മഹത്തായ ഒരു ശക്തിയായി. പിന്നെ പഞ്ചതന്മാത്രകൾ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ. പഞ്ചതന്മാത്രങ്ങളോട് ചേർന്നിരിക്കുന്ന കർമ്മേന്ദ്രിയങ്ങൾ 5, രണ്ടും ഒന്നായിട്ടാണ് കൂട്ടുന്നത്. കർമ്മേന്ദ്രിയങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങൾ 5, പഞ്ചഭൂതങ്ങൾ 5, 15. പിന്നെ താൻ ഇതെല്ലാം ഭൂതങ്ങളോട് ചേർന്നിട്ട് തന്റെ മഹത്തായ ശക്തി കൊണ്ടാണ്. പിന്നെ 16 മനസ്സും കൂടെ ചേർത്തിട്ടാണ് ഈ കലകളായി താൻ രൂപപ്പെട്ടത്. പഞ്ചഭൂതങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, 3, 5, 15, മനസ്സ് 16. ഇങ്ങനെ 16 കലകളോടുകൂടി പൗരുഷമായ രൂപത്തെ ഭഗവൻ സ്വീകരിച്ചു. എന്തിനു വേണ്ടി? ലോകങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടി. ലോക ശുശ്രൂഷയ ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭി സംഭൂതം ഷോഡശകലം ആദൌ ലോക ശുശ്രൂഷയാം. ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭി സംഭൂതം ഷോഡശകലം ആദൌ ലോക ശുശ്രൂഷയാം. ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭി സംഭൂതം ഷോഡശകലം ആദൌ ലോക ശുശ്രൂഷയാം. യസ്യാം അംബശയാനുഷ്യയോഗ നിദ്രാം വിതന്മതാം നാഭി ഹൃദാംബുജാദാസീ ബ്രഹ്മാ വിശ്വസജമ്പതി. യസ്യ അംബസി, യസ്യ യാതൊരുവന്റെ, അംബസി ജലത്തിൽ, അംബസ വെള്ളം, എന്റെ സപ്തമിയാണ് അംബസി വെള്ളത്തിൽ. ശയാനസ്യ ശയിക്കുന്നവനും കിടക്കുന്നവനും. യോഗനിദ്രാം വിതന്മത, യോത യോഗനിദ്രയെ ചെയ്തുകൊണ്ടിരിക്കുന്നവനും. വിതന്മത, യോഗനിദ്ര അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നവനും. യോഗനിദ്രാം വിതന്മത, തന്റെ യോഗശക്തി കൊണ്ടുള്ള ഒരു നിദ്ര, ഉറക്കം എന്നതിന് പറയാൻ പറ്റത്തില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് യോഗനിദ്ര എന്ന് നിദ്രയ്ക്കൊരു വിശേഷം കൂടി കൊടുത്തത്. യോഗനിദ്ര ചെയ്തുകൊണ്ടിരിക്കവേ എന്നർത്ഥം. അംഭസി ശയാനസ്യ യോഗനിദ്രാം വിതന്നത യസ്യ, യാതൊരു ഭഗവാനാണോ പാൽക്കടലിൽ അനന്തന്റെ പുറത്ത് യോഗനിദ്ര അനുഷ്ഠിച്ചുകൊണ്ട് കിടക്കുമ്പോൾ. നാഭിഹ്രദ അംബുജാദ് ആസീത്, നാഭിഹ്രദ അംബുജാദ് ആസീത്, നാഭിഹ്രദ അംബുജാദ് ആസീത്, നാഭിയാകുന്ന ഹ്രദം എന്ന് വെച്ചാൽ ഒരു തടാകം എന്നർത്ഥം, ഒരു പൊയ്യ, ഒരു തടാകം. അവിടെയുള്ള അംബുജാദ് താമരയിൽ നിന്നും, അംബുജം താമര, അംബുജാത് പഞ്ചമിയാണ് താമരയിൽ നിന്നും, ആഫീദ് ഉണ്ടായി, ഭൂതകാലമാണ്. ബ്രഹ്മാവുണ്ടായി. നാഭിഹ്രദ അംബുജാത് ആഫീദ്, നാഭിയാകുന്ന തടാകത്തിൽ നിന്നും ഒരു താമരയിൽ ഉണ്ടായി ബ്രഹ്മാവ്. അങ്ങനെയാണല്ലോ ബ്രഹ്മാവിന്റെ, വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നുണ്ടായ താമരയിലാണ് ബ്രഹ്മാവ് ഉണ്ടായത്. താമര ഉണ്ടാകണമെങ്കിൽ ഒരു തടാകമോ പൊയ്യയോ എന്തെങ്കിലും വേണമല്ലോ, അല്ലെങ്കിൽ പറ്റില്ലല്ലോ. നാഭിഹൃദ അംബുജാദ് ആഫീദ്, നാഭിയാകുന്ന ഹൃദത്തിലുള്ള അംബുജത്തിൽ നിന്നും. താമര ഉണ്ടാകണമെങ്കിൽ ഒരു കുളം വേണമല്ലോ,
ഭഗവാന്റെ നാഭി ഒരു കുളമായി സങ്കല്പിച്ചു. അതിൽ നിന്നും ഉണ്ടായ താമരയിൽ ആഫീദ് ഉണ്ടായി ബ്രഹ്മ വിശ്വസൃജാംപതി, വിശ്വസൃഷ്ടികളുടെ പതിയായ, വിശ്വത്തെ സൃഷ്ടിക്കുന്നവരുടെ, വിശ്വസൃജാം, വിശ്വത്തെ സൃഷ്ടിക്കുന്നവരുടെ പാലകനായ പതിയായ, ലോകത്തെ മുഴുവൻ സൃഷ്ടിക്കുന്നവൻ ബ്രഹ്മാവാണ്. അതുകൊണ്ട് ബ്രഹ്മാവിനെ വിശ്വസൃജാംപതി എന്ന് പേരുകൊടുത്താണ്. വിശ്വസൃജാംപതിയായ ബ്രഹ്മ ആസീദ് ഉണ്ടായി. അപ്പൊ യോഗനിദ്രയിൽ കിടക്കുന്ന ഭഗവാന്റെ നാഭിയിൽ നിന്നും ബ്രഹ്മാവ് ഉണ്ടായി എന്നുള്ള ആശയം. ഇഫ്യാം ഭഫിശജാനഫ്യാം യോഗനിദ്രാം വിതന്മതഃ നാഭിഹൃദാംബുജാദാഫീദ് ബ്രഹ്മ വിശ്വസൃജാംപതി. യഫ്യാം ഭഫിശജാനഫ്യാം യോഗനിദ്രാം വിതന്മതഃ നാഭിഹൃദാംബുജാദാഫീദ് ബ്രഹ്മ വിശ്വസൃജാംപതി. യഫ്യാം ഭഫിശജാനഫ്യാം യോഗനിദ്രാം വിതന്മതഃ നാഭിഹൃദാംബുജാദാഫീദ് ബ്രഹ്മ വിശ്വസൃജാംപതി. യസ്യാവേവ സംസ്ഥാനൈ കല്പിതോ ലോകവിസ്തരാം തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം. യസ്യ അവയവ സംസ്ഥാനൈഹി, യാതൊരുവന്റെ, യാതൊരു ഭഗവാന്റെ അവയവ സംസ്ഥാനൈഹി, അവയവത്തിന്റെ വിഭാഗങ്ങൾ കൊണ്ട്, അവയവങ്ങളുടെ സംസ്ഥാനം, സംസ്ഥാനം എന്നാൽ വിഭാഗം എന്നാണ്. അവയവ വിഭാഗങ്ങളാൽ കൽപ്പിത, കൽപ്പിക്കപ്പെട്ടു, ലോകവിസ്തര, ലോകത്തിന്റെ വിസ്താരം, ലോകം എത്രയോ വിസ്തൃതമാണ്. ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചത് ഭഗവാന്റെ ഈ പുരുഷരൂപത്തിൽ ബ്രഹ്മസ്വരൂപമായി അവതരിച്ച ഭഗവാന്റെ ഓരോ അവയവങ്ങളും ഓരോ ലോകങ്ങളായിട്ട് കൽപ്പിക്കപ്പെട്ടു. 14 ലോകങ്ങളും അവയിലുള്ള പദാർത്ഥങ്ങളും വസ്തുക്കളും ഒക്കെ ഈ ഭഗവാന്റെ തന്നെ രൂപങ്ങൾ ഈ ഭാവങ്ങളായി പരിണമിച്ചു. ഓരോ ലോകം, മുകളിലേക്കുള്ള ഊർധ്വലോകങ്ങളൊക്കെ എന്താണ്, ശിരസ്, നെറ്റി, പിന്നെന്താണ് വായ എന്നിങ്ങനെ ഓരോ അവയവങ്ങൾ ആ ലോകമായി അങ്ങ് തോന്നുന്നു. യസ്യ അവയവ സംസ്ഥാനേ കൽപ്പിതോ ലോകവിസ്തര തദ്വൈ, അത് തന്നെ ഭഗവതോ രൂപം, അത് തന്നെയാണ് ഭഗവാന്റെ രൂപം. വിശുദ്ധം, വിശുദ്ധം സത്വം ഊർജിതം, അത് വിശുദ്ധമാണ്, സത്വമാണ്, ഊർജിതമാണ്. ഭഗവാന്റെ രൂപം വിശുദ്ധമാണ്, അത് സത്വഗുണങ്ങൾ കൊണ്ട് നിറഞ്ഞതാ, ഊർജിതവുമാണ്, തേജോമയമാണ്, ശുദ്ധ സത്വസ്വരൂപമാണ്, അത് തേജോമയമാണ്, വിശുദ്ധമായ രൂപത്തോടു കൂടിയതുമാണ്. ഇപ്പൊ ഭഗവാന്റെ ആദ്യത്തെ ഒരു പുരുഷ അവതാരത്തെയാണ് ബ്രഹ്മാവ് എന്ന് വിളിക്കുക. ആ ബ്രഹ്മാവ് ഊർജിതമായ സത്വഗുണത്തെ സ്വീകരിച്ചിട്ട് ഭഗവാന്റെ സ്വരൂപത്തിന്റെ ഒരംശം തന്നെ സ്വീകരിച്ച് ഇപ്പൊ 14 ലോകങ്ങളും അവയവങ്ങളായിട്ട് കൽപ്പിക്കപ്പെട്ടു. ആ ഭഗവാന്റെ സ്വരൂപം ഇതെന്താണ്, രജസ്, തമസ്, സത്വം എന്നിങ്ങനെ ഗുണങ്ങളുടെ സമ്പർക്കം ഇല്ലാത്തതുകൊണ്ട് ശുദ്ധ സത്വമാണ്. സത്വഗുണം എന്നല്ല, 3 സത്വങ്ങൾക്കും അപ്പുറത്താണ്, 3 ഗുണങ്ങൾക്കും അപ്പുറത്താണ്. അതുകൊണ്ടാണ് വിശുദ്ധം സത്വം എന്ന്, സത്വത്തിനൊരു വിശുദ്ധി കൊടുക്കാൻ കാരണതുകൊണ്ടാണ് വിശുദ്ധമായ സത്വഗുണം എന്നർത്ഥം. അപ്പൊ അത് ഒരു ക്ലാസ്സിലാണ്, 1 മണിക്കൂർ കഴിഞ്ഞ് വിളിക്കാം. വിശുദ്ധം ഊർജിതം സത്വം രൂപം തദ്വൈ, അങ്ങനെ ആദ്യമായും ഭഗവാൻ പ്രപഞ്ചത്തിലേക്ക് അവതരിക്കാൻ സ്വീകരിച്ച തന്റെ ശുദ്ധമായ പൗരുഷ രൂപം ഗുണാതീതമാണ്, ഗുണങ്ങൾക്കപ്പുറത്തുള്ളതാണ്. യസ്യാവേവ സംസ്ഥാനേ കൽപ്പിതോ ലോകവിസ്തരാം തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം. യസ്യാവേവ സംസ്ഥാനേ കൽപ്പിതോ ലോകവിസ്തരാം തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം. യസ്യാവേവ സംസ്ഥാനേ കൽപ്പിതോ ലോകവിസ്തരാം തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം.
പശ്യന്തോ രൂപമദഭ്രജക്ഷുഷാം സഹസ്രപാദോരുഭുജാനദ്ഭുതം സഹസ്രമൂർധ്വശ്രവണക്ഷിനാസികം സഹസ്രമൗല്യംബരകുണ്ടലൊല്ലസത് പശ്യന്തി അധഃ രൂപം അദഭ്രചക്ഷുഷാ പശ്യന്തി കാണുന്നു അതോ രൂപം ഈ രൂപത്തെ അതോ രൂപം ഈ രൂപത്തെ അതോ രൂപം പശ്യന്തി ഈ രൂപത്തെ കാണുന്നു എങ്ങനെ അദഭ്രചക്ഷുഷാ മഹത്തായ കണ്ണുകൊണ്ട് ഈ രൂപത്തെ കാണാൻ പറ്റും ഭഗവാന്റെ പൗരുഷ രൂപത്തെ പൗരുഷം എന്ന മഹത്തായ ശക്തിയെ സ്വീകരിച്ച 16 കലകളോടെ 27 14 ലോകവും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ഒരു സ്വരൂപത്തെ ഇതിനെയാണ് പുരുഷസൂക്തം വിരാട് സ്വരൂപമായി വർണ്ണിച്ചത് ഇതിനെയാണ് ആ ഒരു സ്വരൂപത്തെ നമ്മുടെ ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല സങ്കല്പിക്കാനേ പറ്റൂ അത് അദഭ്രചക്ഷുഷ അദഭ്രമായ ഉത്കൃഷ്ടമായ മഹത്തായ ഒരു കണ്ണുകൊണ്ട് മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ അതെങ്ങനെയുള്ളതാണ് സഹസ്രപാദോരുഭുജാനൻ അത്ഭുതം സഹസ്രപാദ് 1000 പാദങ്ങൾ സഹസ്ര ഊരു 1000 തുറകൾ സഹസ്രഭുജ 1000 കയ്യുകൾ സഹസ്ര ആനന 1000 മുഖങ്ങൾ കൊണ്ടുള്ള അത്ഭുതം രൂപം സഹസ്ര ശബ്ദത്തിനെ എണ്ണി തിട്ടപ്പെടുത്തി 1000 എന്നല്ല അനന്തം എന്നർത്ഥം അപ്പം ഈ വിരാട് സ്വരൂപനായ ഈ പുരുഷസ്വരൂപത്തിനെ പുരുഷസൂക്തം വർണ്ണിക്കും സഹസ്ര ശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത് സഹസ്രപാദ് 1000 പാദങ്ങൾ അനന്തമായ പാദങ്ങൾ ഈ പുരുഷനുണ്ട് എന്നർത്ഥം പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കാൻ പാകമായ പാദശക്തികൾ ഈ പൗരുഷ സ്വരൂപത്തിനുണ്ട് അതോടൊപ്പം ആ പാദത്തിന്റെ മുകളിലുള്ള ഊരുക്കൾ അതിൻ്റെ മുകളിലുള്ള കയ്യുകൾ അതിൻ്റെ മുകളിലുള്ള മുഖങ്ങൾ എല്ലാം 1000 എണ്ണീട്ടൊന്നുമല്ല അനന്തം എന്ന് കാണിക്കാനാണ് സഹസ്രപാദ് ഒരു ഭുജാനൻ അത്ഭുതം സഹസ്രപാദ് ഊരു ഭുജ ആനന അത്ഭുതം ഓരോന്നിൻ്റെയും കൂടെ സഹസ്രം ചേർക്കാം സഹസ്രപാദ് സഹസ്രോരു സഹസ്രഭുജം സഹസ്രാനനം അത്ഭുതം ഇങ്ങനെയുള്ള അത്ഭുതമായ ഒരു സ്വരൂപത്തെയാണ് ഭഗവാൻ സ്വീകരിച്ചത് പോരാതെ സഹസ്രമൂർധ്വശ്രവണക്ഷിനാസികം സഹസ്രമൂർധ 1000 ശിരസുകൾ 1000 ശ്രവണങ്ങൾ ചെവികൾ 1000 അക്ഷികൾ കണ്ണുകൾ 1000 നാസിക മൂക്ക് അപ്പൊ ഇത് സംഖ്യയാണെങ്കിൽ 1000 ശിരസിന് 1000 ചെവിയും കണ്ണും പോരല്ലോ 2000 വേണം എന്ന് നമ്മുടെ ഭാഷയിൽ നമുക്ക് ചിന്തിക്കാം അതുകൊണ്ടാണ് സംഖ്യയല്ല എന്ന് പറയാൻ കാരണം അല്ലെങ്കിൽ ചോദിക്കും 1000 ശിരസുള്ള ഒരാൾക്ക് 1000 കണ്ണെന്ന് പറഞ്ഞാൽ ശരിയാകുമ്പോ 2000 കണ്ണു വേണ്ടേ കാരണം നമ്മുടെ ഒരു ഭാവനയിൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണുക അതുകൊണ്ട് നമുക്ക് ഈ ചോദ്യം ഉണ്ടാവും അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞത് അനന്തം എന്ന അർത്ഥത്തെ കാണിക്കാനാണ് സഹസ്രം എന്ന വാക്ക് ഉപയോഗിച്ചത് അപ്പൊ സഹസ്രമൂർത്ഥം സഹസ്ര ശ്രവണം 1000 ചെവികൾ സഹസ്രാക്ഷി അനന്തമില്ലാത്ത കണ്ണുകൾ അനന്തമായ നാസികത്തോടുകൂടി സഹസ്ര മൗലി അമ്പരകുണ്ടല ഉല്ലസത് 1000 മൗലികളിൽ അമ്പരകുണ്ടലുല്ലസത് മൗലികളിലുള്ള മൗലി എന്ന് വെച്ചാൽ ഇവിടെ കിരീടമാണ് ആ കിരീടത്തു 1000 അമ്പരം വസ്ത്രമാണ് സഹസ്രമൗലി സഹസ്ര അമ്പര സഹസ്രകുണ്ടല 1000 കുണ്ടലങ്ങൾ കൊണ്ട് ഉല്ലസിക്കുന്നതുമായ ഈ സ്വരൂപത്തെ അദപ്രചക്ഷുഷാ പശ്യന്തി അങ്ങനെ കാണാൻ പറ്റും സഹസ്രപാദ് സഹസ്രോരു സഹസ്രഭുജ സഹസ്രാനന അത്ഭുതവുമായ സഹസ്രമൂർധ സഹസ്രശ്രവണ
സഹസ്രാക്ഷി, സഹസ്രനാസികം, സഹസ്രമൗലി. ഇവിടെ മൗലിക്ക് കിരീടം എന്നർത്ഥം. സഹസ്ര അമ്പല, സഹസ്രകുണ്ഡല, ഉല്ലസ അതോ രൂപം. അങ്ങനെയുള്ള ഈ രൂപത്തെ അദഭ്രചക്ഷുഷ പശ്യന്തി, അദഭ്രമായ കണ്ണുകൊണ്ടേ കാണാൻ കഴിയുള്ളൂ. സാധാരണക്കാർക്ക് കാണാൻ പറ്റുന്നതല്ല ഈ സ്വരൂപം എന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പൊ വാസ്തവത്തിൽ ആദ്യത്തെ പുരുഷാവതാരം എന്ന് പറയുന്നത് ഈ പുരുഷ സൂക്തത്തിൽ വർണ്ണിച്ച വിധത്തിലുള്ള ഒരവതാരതയാണ്. പശ്യന്ത്യതോ രൂപമദഭ്രചക്ഷുഷ സഹസ്രപാദോരുഭുജാനദ്ഭുതം സഹസ്രമൂർധ്വശ്രവണാക്ഷിനാസികം സഹസ്രമൗല്യംബരകുണ്ടലുല്ലസ. പശ്യന്ത്യതോ രൂപമദഭ്രചക്ഷുഷ സഹസ്രപാദോരുഭുജാനദ്ഭുതം സഹസ്രമൂർധ്വശ്രവണാക്ഷിനാസികം സഹസ്രമൗല്യംബരകുണ്ടലുല്ലസ. പശ്യന്ത്യതോ രൂപമദഭ്രചക്ഷുഷ സഹസ്രപാദോരുഭുജാനദ്ഭുതം സഹസ്രമൂർധ്വശ്രവണാക്ഷിനാസികം സഹസ്രമൗല്യംബരകുണ്ടലുല്ലസ. ഏതം നാനാവതാരാണാം നിധാനം ബീജമവ്യയം യസ്യാംശാംശേന സൃജ്യന്തേ ദേവദിവ്യം നരാദയാം. ഏതത് നാനാവതാരാണാം നിധാനം ബീജം. ഏതത് ഇതാണ്, ഇതെന്ന് വെച്ചാൽ ഈ പുരുഷാവതാരം ഇതാണ് നാനാവതാരാണാം നിധാനം ബീജം. നാനാതരത്തിലുള്ള അവതാരങ്ങളുടെ നിധാനം, ഇരിപ്പിടവും ബീജവും ഉൽപ്പത്തി സ്ഥാനവും. അവ്യയം ബീജം, ഒരിക്കലും നശിക്കാത്ത ബീജവും ഉൽപ്പത്തി സ്ഥാനവും ഇരിപ്പിടവും ഇതിൽ നിന്നുമാണ്. അപ്പൊ അവതാരങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഈ പൗരുഷ സ്വരൂപത്തിൽ നിന്നുമാണ്. ഇതിൽ നിന്ന് ഇതൊരു ബീജമാണ്, ഇതൊരു നിധാനമാണ്. ഏതത് പൗരുഷം രൂപം നാനാവതാരാണ നിധാനം അവ്യയം ബീജം. ഇതാണ് നാനാവതാരങ്ങളുടെ അവ്യയ ബീജമായ നിധാനം. യസ്യ അംശ അംശേന, യാതൊന്നിന്റെ അംശത്തിന്റെ അംശം കൊണ്ട്, അംശാംശം കൊണ്ട്. യസ്യ അംശ അംശേന സൃജ്യന്തേ, സൃഷ്ടിക്കപ്പെടുന്നു. ദേവ തിര്യ നരാദയഹ, ദേവന്മാരെ, തിര്യക്കുകൾ ജീവജാലങ്ങൾ, നരാദയഹ മനുഷ്യർ, ഇങ്ങനെയുള്ള സൃഷ്ടി മുഴുവൻ ഇതിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. യസ്യ അംശ അംശേന, ഈ 16 കലകളോടുകൂടിയ പൗരുഷരൂപത്തിന്റെ അംശത്തിന്റെ അംശം കൊണ്ടാണ്, ഭാഗങ്ങളുടെ ഭാഗം കൊണ്ടാണ് ദേവതിര്യങ്ങരാദികളായ സൃഷ്ടികൾ പ്രപഞ്ചത്തിൽ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഏതം നാനാവതാരാണാം നിധാനം ബീജമവ്യയം യസ്യ അംശാംശേന സൃജ്യന്തേ ദേവതിര്യങ്ങരാദയാം. ഏതം നാനാവതാരാണാം നിധാനം ബീജമവ്യയം യസ്യ അംശാംശേന സൃജ്യന്തേ ദേവതിര്യങ്ങരാദയാം. ഏതം നാനാവതാരാണാം നിധാനം ബീജമവ്യയം യസ്യ അംശാംശേന സൃജ്യന്തേ ദേവതിര്യങ്ങരാദയാം. സ ഏവ പ്രഥമം ദേവ കൗമാരം സർഗമാസ്ഥിതാം ചചാര ദുഷ്ടരം ബ്രഹ്മ ബ്രഹ്മചര്യമഖണ്ഡിതം. സ ഏവ, അവൻ തന്നെയാണ് പ്രഥമം ദേവ. സ ദേവ, ആ ദേവൻ, ആ സഹസ്രശീർഷാ പുരുഷാഹ എന്ന് വർണ്ണിക്കപ്പെടുന്ന പൗരുഷസ്വരൂപത്തിലുള്ള ആ ദേവൻ തന്നെ പ്രഥമം, ആദ്യം കൗമാരം സർഗം ആസ്ഥിത. കൗമാരമെന്ന സൃഷ്ടിയെ, കുമാരസംബന്ധമായ സൃഷ്ടിയെ ആസ്ഥിത സ്വീകരിച്ചു, കൗമാരസംബന്ധമായ സൃഷ്ടി സ്വീകരിച്ചു. ഈ പുരുഷാവതാരത്തെ സ്വീകരിച്ചവനായ ആദിനാരായണൻ എന്ന ഭഗവാൻ കൗമാരം എന്ന പേരുള്ള സൃഷ്ടിയാണ് ആദ്യം സ്വീകരിച്ചത്. കൗമാരം സർഗം ആസ്ഥിത, എന്നിട്ടോ ചചാര,
ആചരിച്ചു ചചാര ദുശ്ചരം ദുശ്ചരമായ ചചാരം ദുശ്ചരം ബ്രാഹ്മണനായിട്ട് ബ്രഹ്മചര്യം അഖണ്ഡിതം അഖണ്ഡിതമായ ബ്രഹ്മചര്യത്തെ ചചാര അനുഷ്ഠിച്ചു കാണിച്ചു എന്നർത്ഥം. ബ്രഹ്മചര്യം എന്നുള്ളത് ഒരു വ്രതമാണ്, അതൊരു തപസ്സാണ്, തപസ്സിന്റെ ഒരംഗമായ വ്രതമാണ് ബ്രഹ്മചര്യം. വൈദിക നിഷ്ഠയോടുകൂടി അനുഷ്ഠിക്കപ്പെടുന്ന ഒരു വ്രതമാണ് ബ്രഹ്മചര്യം എന്ന വ്രതം. അതില് ഗായത്രി എന്നൊരു വ്രതമുണ്ട്, പ്രാജാപത്യം എന്നൊരു വ്രതമുണ്ട്. ഇത് രണ്ടും ബ്രഹ്മചര്യത്തിന് അനുഷ്ഠിക്കേണ്ടുന്ന വ്രതങ്ങളാണ്. ആദ്യമായും കൗമാരസ്വരൂപത്തെയാണ് സ്വീകരിച്ചത്. ബ്രഹ്മചര്യമാണ് ആദ്യം അനുഷ്ഠിക്കേണ്ടത് എന്ന്. ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ ഇത്തിരി വിഷമമാണ്, ദുശ്ചരമാണ്. കാരണം അത്ര എളുപ്പം അനുഷ്ഠിക്കാൻ പറ്റുന്ന വ്രതമല്ല ബ്രഹ്മചര്യം. അത് മനുഷ്യരെ കൊണ്ട് അവതരിപ്പിച്ച് കാണിക്കാനായിട്ട് ഭഗവാൻ 4 ബ്രഹ്മചാരികളുടെ കൗമാരസ്വരൂപത്തിൽ ആദ്യം അവതരിച്ചു. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ, ഈ 4 പേരായിട്ട്. അപ്പൊ ആദ്യത്തെ കൗമാരസ്വരൂപം, അതുകൊണ്ടാണ് ഈ സനകാദികൾ എന്നും കുമാരന്മാരാണ് എന്ന് പറയാൻ കാരണം. അവരെന്നും ബ്രഹ്മചര്യത്തിൽ തന്നെ ഇരിക്കും. കാരണം ബ്രഹ്മചര്യം എങ്ങനെ അനുഷ്ഠിക്കണമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കലാണ് അവരുടെ ലക്ഷ്യം. ഭഗവാൻ തന്നെയാണ് 4 സ്വരൂപത്തിൽ അവതരിച്ചത്. ഭഗവാൻ തന്നെ അവതരിച്ച് നമ്മെ കാണിച്ചു തരികയാണ് നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ബ്രഹ്മചര്യവ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന്. അത് പഠിപ്പിക്കാനായിട്ടാണ് സനൽകുമാര അവതാരത്തെ ഭഗവാൻ സ്വീകരിച്ചത് എന്ന് സാരം. 4 വിധത്തിലാണ് ഭഗവാന്റെ സൃഷ്ടിയെ വർണ്ണിക്കാൻ പോകുന്നത് ഇവിടെ അവതാരത്തെ. ഒന്ന് കൗമാരം, പിന്നൊന്ന് ആർഷം, പിന്നൊന്ന് പ്രാജാപത്യം, പിന്നൊന്ന് മാനവം. നമ്മളെ അടുക്കനുസരിച്ച് ഇങ്ങോട്ട് വരിക. അതിൽ ആദ്യത്തെയാണ് കൗമാരം എന്ന സൃഷ്ടി, രണ്ടാമത്തേത് ആർഷം എന്ന സൃഷ്ടിയാണ്, മൂന്നാമത്തേത് പ്രാജാപത്യം എന്ന സൃഷ്ടിയാണ്, നാലാമത്തെ മാനവം എന്ന സൃഷ്ടിയാണ്. ഇത് 4 നമ്മൾ ഓരോ അടുക്കിനും വരുന്നു. അതിൽ ആദ്യത്തെ അവതാരമെന്ന ഒരു സൃഷ്ടിയാണ് കൗമാരസ്വരൂപത്തിൽ ഭഗവാൻ അവതരിച്ചു. ഇവിടെ കൗമാര ശബ്ദം കൊണ്ടാണ് നമ്മൾ കുമാരന്മാരായ സനകാദികളെ ഇവിടെ നമ്മൾ എന്താണ് മുമ്പിൽ കൊണ്ട് നിർത്തുന്നത്. സനകൻ, സനന്ദൻ, സനാതൻ, സനൽകുമാരൻ എന്ന് ഇവരെ ഒന്നിച്ച് സനകാദികൾ എന്നാണ് പറയുക. ഇവരെ എന്നും കുമാരന്മാരാണ്, എന്നും ബ്രഹ്മചര്യം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. അതിൽ നിന്നും വിട്ടുപോകില്ല, ഗാർഹസ്ഥ്യം സ്വീകരിച്ചിട്ടില്ല ബ്രഹ്മചര്യത്തിൽ മാത്രം. അങ്ങനെ ഭഗവാൻ ആദ്യമായും ദുശ്ചരമായ ബ്രഹ്മചര്യം എന്നുള്ള ബ്രാഹ്മണ വ്രതത്തെ അനുഷ്ഠിച്ച് നമ്മെ കാണിച്ചു എന്ന്. ഇതൊക്കെ നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അവതാരം മുഴുവൻ എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്ന് നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ സ്വരൂപത്തെ ഒക്കെ സ്വീകരിച്ചത് എന്നർത്ഥം. ഇത് ബ്രാഹ്മണനായി ബ്രഹ്മചര്യത്തെ അനുഷ്ഠിക്കേണ്ടുന്ന മുഴുവൻ ആ അനുഷ്ഠാന ക്രമത്തെ മുഴുവൻ സനകാദികൾ നമുക്ക് കാണിച്ചു തന്നു. ഇതാണ് ഭഗവാന്റെ ആദ്യത്തെ പുരുഷാവതാരത്തിന് സ്വരൂപം എന്ന് കാണിക്കലാണ്. സയേവ പ്രഥമം ദേവ കൗമാരം സർഗമാസ്ഥിതം ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യമഖണ്ഡിതം. സയേവ പ്രഥമം ദേവ കൗമാരം സർഗമാസ്ഥിതം ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യമഖണ്ഡിതം. സയേവ പ്രഥമം ദേവ കൗമാരം സർഗമാസ്ഥിതം ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യമഖണ്ഡിതം. ദ്വിതീയം ദുഭവായ ശിരസാദരഗതാം മഹീം ഉദ്ധരിഷ്യന്നുപാദത്തെ യജ്ഞേശ സൗകരം വപു. നമ്മൾ കേട്ടുപരിചയമുള്ളത് 10 അവതാരങ്ങളാണ് പ്രധാനമായിട്ടും. അതുമാത്രമല്ല, ഇപ്പൊ ഈ അധ്യായത്തിൽ ഭാഗവതം പറയുന്നത് അനേക തരത്തിലുള്ള അവതാരങ്ങളെ കുറിച്ച് പറയും. അതിൽ ഈ 10 അവതാരവും വരും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കതിൽ 10 അടുക്കനുസരിച്ചൊന്നും ആയിരിക്കത്തില്ല. ചിലപ്പോ പറയുന്നത് ഈ ഒരു സൃഷ്ടിക്രമത്തെ അനുസരിച്ചിട്ടാണ് അവതാരം പറയുന്നത്. കൗമാരം, ആർഷം, പ്രാജാപത്യം, മാനവം എന്നുള്ള സൃഷ്ടിവർഗങ്ങളെ
ഉദ്ദേശിച്ചിട്ടുള്ള ഒരവതാര സ്വരൂപത്തെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ചതുപോലെ ആയിരിക്കണമെന്നില്ല. അല്ലേലും നമ്മൾ ആ ധാരാളം കേട്ട് പരിചയിക്കുന്നത് മത്സ്യകുടുംബം എന്നുള്ള ആദ്യത്തെ മത്സ്യാവതാരമായിട്ടാണ്. പക്ഷെ ഭാഗവതം ആദ്യം പറയുന്നത് വരാഹാവതാരമാണ്. കാരണം ഭാഗവതത്തിന്റെ വിഷയങ്ങളുടെ ആവശ്യകത അനുസരിച്ചിട്ട് അവതാര സ്വരൂപത്തെ ഒന്ന് ക്രമീകരിച്ചതാണ്. ആ വിഷയത്തിനടുക്കിന് ആദ്യം വരേണ്ടത് ഇതാണ്, അതുകൊണ്ടാണ് വരാഹ അവതാരം എന്ന്. അതുകൊണ്ട് ആദ്യത്തെ അവതാരം ഏതാണ് എന്നൊക്കെ ചോദിച്ചാൽ വാസ്തവത്തിൽ ഇതൊരു സൈക്കിളാണ്. അതുകൊണ്ട് ഏതാദ്യം അവതരിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സൈക്കിളിന്റെ ഈ അകത്തെ ഈ ആരക്കാലുകൾ ഏതാണ് ഒന്നാമത്തെ എന്ന് ചോദിച്ചാലും ഏതാ ഒന്നാമത്തെ പറയാൻ പറ്റില്ല, അനേകമുണ്ട്. ഇതുപോലെയാണ് അവതാരങ്ങൾ എന്നുള്ളത് കൊണ്ട് ആദ്യത്തെ അവതാരം എന്നൊന്നും പറയാൻ കാര്യമില്ല. പക്ഷെ ഭാഗവതം പറഞ്ഞു വരുന്നത് ആദ്യത്തെ അവതാരം അല്ലെങ്കിൽ ആദ്യത്തെ സൃഷ്ടിയായിട്ട് ഭഗവാൻ തന്നെ തന്നെ സ്വരൂപത്തെ പൗരുഷ രൂപത്തിലാക്കി. അതിൽ നിന്നുമാണ് ആദ്യമായും ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ പാകത്തിനുള്ള കൗമാര സൃഷ്ടി നടത്തിയത്. സ്വയേവ പ്രഥമം ദേവ കൗമാരം സർഗമാസ്ഥിത ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യമഖണ്ഡിതം ദ്വിതീയം ദുഭവായ ശിരസാതരഗതാം മഹീം ഉദ്ധരിഷ്യന്നുപാദത്തെ യജ്ഞേശരം ബഭു. രണ്ടാമത്തേതാകട്ടെ, ഭവായ അസ്യ. ഭവം എന്ന് വെച്ചാൽ ഉത്ഭവത്തിനായിക്കൊണ്ട്, ഭവിക്കാനായിക്കൊണ്ട്. രഫാതലഗതാം, രഫാതലത്തെ പ്രാപിച്ചിട്ട്. പാതാള ലോകത്തിലേക്ക് എത്തിയിട്ട്. മഹീം ഉദ്ധരിഷ്യൻ, ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിച്ചുകൊണ്ട്. മഹീം ഉദ്ധരിഷ്യൻ, മഹിയെ ഉദ്ധരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട്, ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിച്ചുകൊണ്ട്. ഉപാദത്തെ സ്വീകരിച്ചു. ഉപാദത്ത എന്ന് ചൊല്ലുമ്പോ വരെയുള്ളൂ, അർത്ഥം പറയുമ്പോൾ ഉപാദത്തെ എന്ന് ഏകാരം ചേർത്ത് പറയും, ചൊല്ലുമ്പോൾ അത് വേണ്ട. ഉദ്ധരിഷ്യൻ ഉപാദത്തെ, ഉദ്ധരിഷ്യൻ ഉപാദത്ത, ഉയർത്തുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വീകരിച്ചു. യജ്ഞേശ, യജ്ഞേശനായ ഭഗവാൻ. സൗകരം വപു, സൂകരത്തെ സംബന്ധിക്കുന്ന ശരീരം, പന്നിയുടെ ശരീരം. സൗകരം വപുഹു, സൂകരത്തെ സംബന്ധിക്കുന്നതാണ് സൗകരം. സൂകരം എന്ന വാക്കിന്റെ അർത്ഥം പന്നി എന്നാണ്. അപ്പം സൂകരത്തെ സംബന്ധിക്കുന്ന വപുഹു ശരീരം, പന്നിയുടെ ശരീരത്തെ യജ്ഞേശനായ ഭഗവാൻ രണ്ടാമത്തെ അവതാരമായി സ്വീകരിച്ചു എന്നർത്ഥം. അപ്പം രണ്ടാമതായിട്ടാണ് വരാഹാവതാരത്തെ പറയുന്നത് അർത്ഥം. എന്തിനു വേണ്ടിയിട്ടാണ്? ഭൂലോകത്തെ നിലനിർത്തുവാൻ രഫാതലത്തിൽ കിടന്നിരുന്ന ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവന്ന് യാഗാദികളായ പുണ്യകർമ്മങ്ങൾക്കും അവയുടെ ഫലവും നൽകുന്നവനായ ഭഗവാൻ, അതാണ് യജ്ഞേശൻ എന്ന് ഭഗവാൻ വിളിച്ചത്. യജ്ഞങ്ങളുടെ ഈശനാണ് ഭഗവാൻ. യാഗാദികളായ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതും അതിന്റെ ഫലം തരുന്നതും ഈശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാനെ യജ്ഞേശൻ എന്ന് വിളിച്ചതാണ്. യജ്ഞേശനായ ഭഗവാൻ സൗകരം ബപുഹു ഉപാദത്തെ, സൂകരമായ ശരീരത്തെ സ്വീകരിച്ചു. ഇപ്പൊ രണ്ടാമത്തെ അവതാരം ഈ സൂകരാവതാരമാണ്. വരാഹാവതാരം എന്ന് മറ്റൊരു ഭാഷയിലും പറയാം. ദ്വിതീയം ദുഭവായ ശിരസാതരഗതാം മഹീം ഉദ്ധരിഷ്യൻ ഉപാദത്ത യജ്ഞേശ സൗകരം ബപു. ദ്വിതീയം ദുഭവായ ശിരസാതരഗതാം മഹീം ഉദ്ധരിഷ്യൻ ഉപാദത്ത യജ്ഞേശ സൗകരം ബപു. ദ്വിതീയം ദുഭവായ ശിരസാതരഗതാം മഹീം ഉദ്ധരിഷ്യൻ ഉപാദത്ത യജ്ഞേശ സൗകരം ബപു. തൃതീയമിഷിസർഗം ദേവർഷിത്വമുപേത്യസാം തന്ത്രം സാത്വതമാജഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം യതഃ. തൃതീയം മൂന്നാമത്തേത് ഋഷിസർഗമാണ്, ഋഷിസൃഷ്ടിയാണ്. മുമ്പ് പറഞ്ഞ കൗമാരം, രണ്ടാമത്തെ ആർഷമാണ്, ഋഷിയെ സംബന്ധിക്കുന്നത്. ഋഷിസർഗം, ഋഷിസർഗത്തെയും ദേവർഷിത്വമുപേത്യസ, ദേവർഷിത്വത്തെ പ്രാപിച്ചിട്ട്, അതിൽ ദേവർഷിഭാവത്തെ പ്രാപിച്ചിട്ട്
സഹ അവൻ തന്ത്രം ഫാത്വതം ആചഷ്ട ഫാത്വതമെന്ന തന്ത്രത്തെ ആചഷ്ട ഉപദേശിച്ചു പറഞ്ഞു തന്നു എന്നത് ഫാത്വത തന്ത്രം എന്ന് വെച്ചാൽ വൈഷ്ണവ തന്ത്രം എന്നർത്ഥം. വിഷ്ണുവിനെ സംബന്ധിക്കുന്ന തന്ത്രത്തിന്റെ പേരാണ് ഫാത്വത തന്ത്രം. ഫാത്വതം തന്ത്രം ആചഷ്ട. തന്ത്രം എന്നുള്ളത് വേദത്തിന്റെ ഒരു വിഭാഗമായ ആഗമങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഒരു ശാസ്ത്ര സംഹിതയാണ് തന്ത്രങ്ങൾ. അതിൽ നിന്നുമാണ് ക്ഷേത്ര സങ്കല്പങ്ങളും ക്ഷേത്ര പ്രതിഷ്ഠയും ക്ഷേത്ര പൂജകളും ആരാധനകളും ഒക്കെ തന്ത്രശാസ്ത്രം നിന്ന് രൂപീകരിച്ചെടുത്തതാണ്. അതിലെ മൂന്ന് വിധത്തിലാണ് ആഗമങ്ങൾ ഉള്ളത്: ശൈവാഗമം, വൈഷ്ണവാഗമനം, വൈഷ്ണവാഗമം, ശാക്തേയാഗമം എന്ന മൂന്ന്. അതിലെ വൈഷ്ണവാഗമങ്ങളിൽ നിന്നും ഉണ്ടായ തന്ത്രത്തിന് കൊടുത്ത പേരാണ് സാത്വത തന്ത്രം എന്ന്. അപ്പം വിഷ്ണുവിനെ സംബന്ധിക്കുന്ന പൂജാവിധാനങ്ങളുടെ തന്ത്രത്തെയാണ് ഫാത്വത തന്ത്രം എന്ന് പറയുന്നത്. ഫാത്വതം തന്ത്രം ആചഷ്ട പറഞ്ഞു കൊടുത്തു ഉപദേശിച്ചു നൈഷ്കർമ്മ്യം കർമ്മണാം യത. കർമ്മണാം കർമ്മങ്ങൾക്ക് നൈഷ്കർമ്മ്യം കർമ്മങ്ങൾക്ക് ബന്ധനമില്ലാതാക്കി തീർത്തിട്ടുണ്ട്. നൈഷ്കർമ്മ്യം കർമ്മം ചെയ്യാതിരിക്കല്ല, കർമ്മം കൊണ്ടുള്ള ബന്ധനമില്ലാതിരിക്കലാണ് നൈഷ്കർമ്മ്യം. കർമ്മം കൊണ്ടുള്ള ബന്ധനത്തെ മാറ്റിയെടുക്കുന്നതിന്റെ പേരാണ് നൈഷ്കർമ്മ്യം. കർമ്മണാം കർമ്മങ്ങൾക്ക് യതഹ യാതൊന്നിൽ നിന്നാണോ കർമ്മങ്ങൾക്ക് ബന്ധകാരണം ഇല്ലാതിരിക്കുന്ന സ്ഥിതി അറിയുന്നത്, അതാണ് വൈഷ്ണവതന്ത്രം. വൈഷ്ണവതന്ത്രം അനുസരിച്ചിട്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് നൈഷ്കർമ്മ്യമാണ്, നിഷ്കാമ കർമ്മമാണ്, അതൊരിക്കലും ബന്ധനത്തിന് കാരണമല്ല, മുക്തിക്ക് കാരണമാണ്. മുക്തിക്ക് കാരണമായ ഫാത്വത തന്ത്രത്തെ ഉപദേശിച്ചു ആചഷ്ട. അവ മൂന്നാമത്തെ സർഗം താൻ ദേവർഷിയായ നാരദഭാവത്തെ പ്രാപിച്ചിട്ട് ഫാത്വതം എന്ന തന്ത്രം കൊണ്ടാണ് ഋഷി ആണ് ഋഷി സൃഷ്ടിയിൽ ദേവർഷി എന്ന് പറയുന്നത് നാരദനാണ്. നാരദന്റെ സുപ്രസിദ്ധമായ ഒരു വൈഷ്ണവ തന്ത്രമുണ്ട്, നാരദ പഞ്ചരാത്രം എന്നാണ് അതിന്റെ പേര്. നാരദൻ ഉപദേശിച്ച പാഞ്ചരാത്രം എന്ന വൈഷ്ണവ തന്ത്രം, അത് ഒരു പ്രത്യേക തന്ത്ര വിഭാഗത്തിൽ വിഷ്ണുവിന്റെ പൂജാക്രമത്തെ പ്രത്യേക രീതിയിൽ അവതരിപ്പിക്കുന്നതാണ്. മറ്റുള്ള തന്ത്രത്തെക്കാൾ വ്യതിരിക്തതയുണ്ട്. ആകപ്പാടെ ഈ ഒരു തന്ത്രം അനുസരിച്ച് പൂജാവിധാനം നടക്കുന്ന ഒരു ക്ഷേത്രം തിരുവല്ല വല്ലഭ ക്ഷേത്രത്തിൽ മാത്രമേ അവിടെ ഈ പാഞ്ചരാത്ര വിധി അനുസരിച്ചാണ് അവിടുത്തെ പൂജാക്രമങ്ങളെല്ലാം, നമ്മുടെ മറ്റുള്ള തന്ത്രശാസ്ത്രം അനുസരിച്ചല്ല. ആ ഒരു വ്യത്യസ്തതയുണ്ട്. വൈഷ്ണവതന്ത്രത്തിന്റെ സ്വരൂപത്തെ നാരദനായി തീർന്ന ഭഗവാൻ തന്നെയാണ് നാരദനായി അവതരിച്ചിട്ട് പാഞ്ചരാത്രം എന്ന ഗ്രന്ഥത്തിന് പിൽക്കാലത്ത് നാരദ പാഞ്ചരാത്രം എന്ന പേര് വന്നിട്ട് ഈ വൈഷ്ണവതന്ത്രത്തെ ഇവിടെ ലോകത്തിൽ പ്രചരിപ്പിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? കർമ്മബന്ധത്തിൽ നിന്നും മനുഷ്യരെ മുക്തരാക്കാൻ വേണ്ടി. മറ്റേത് കർമ്മം ചെയ്താലും ബന്ധനമായി തീരുകയുള്ളൂ. അതേസമയത്ത് പാഞ്ചരാത്ര സംഹിത അനുസരിച്ചുള്ള വിഷ്ണു പൂജാക്രമങ്ങൾ എന്ന തന്ത്രം ചെയ്താൽ ബന്ധനമുണ്ടാവില്ല എന്ന് മാത്രമല്ല മുക്തി ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ മുക്തിപ്രാപകമായ വൈഷ്ണവതന്ത്രം പ്രചരിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ തന്നെ മൂന്നാമതായി ഋഷി സർഗത്തിൽ ദേവർഷിയായി നാരദനായി അവതരിച്ചു. തൃതീയം ഋഷി സർഗം ചാം ദേവർഷിത്വമുപേത്യസാം തന്ത്രം സത്വതമാചഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം യത. തൃതീയം ഋഷിസർഗം ചാം ദേവർഷിത്വമുപേത്യസാം തന്ത്രം സത്വതമാചഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം യത. തൃതീയം ഋഷിസർഗം ചാം ദേവർഷിത്വമുപേത്യസാം തന്ത്രം സത്വതമാചഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം യത. തുജിയേ ധർമ്മകലാ സർഗേ നരനാരായണാവൃഷി ഭൂത്വാത്മോപശമോപേതം അകരോ ദുശ്ചരം തപ. ത്വിജിയെന്ന് വെച്ചാൽ നാലാമത്തെ നാഥം.
തുര്യം എന്ന വാക്കിന്റെ അർത്ഥം നാലാമത്തേതെന്നാണ്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുരീയം, ഈ തുരീയത്തിന് നാലാമത്തെ എന്നാ പേര്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, ഒന്ന് രണ്ട് മൂന്ന്, നാലാമത്തെ പേരാണ് തുരീയം. അതുകൊണ്ട് അതൊരു സംഖ്യയായിട്ട് പിൽക്കാലത്ത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് പല അധ്യായങ്ങൾക്കും തുരിയ അധ്യായം എന്ന് പേര് കൊടുക്കും, നാലാമത്തെ അധ്യായം. പല ഗ്രന്ഥങ്ങളിലും ഈ പേര് കാണാം, തുരിയം. അത് നാലാമത്തെ എന്ന സംഖ്യ കാണിക്കാനാണ് എന്ന് നമ്മൾ ധരിച്ചാൽ കുഴപ്പമില്ല. അപ്പൊ തുര്യേ, മൂന്നാമത്തെ തൃതീയം എന്ന് പറഞ്ഞു, നീ ഇവിടെ തുര്യേ. നാലാമത്തെ ആയിട്ട് ധർമ്മ കലാ സ്വർഗേ, ധർമ്മകലകളുടെ സ്വർഗത്തിൽ, ധർമ്മപത്നിയിലുള്ള സൃഷ്ടിയിൽ, ധർമ്മപത്നിയായ കലയിലുള്ള സൃഷ്ടിയിൽ, നരനാരായണവും ഋഷി, നരനാരായണന്മാരായ ഋഷീന്ന് ദിവചനമാണ്, രണ്ടുപേരുണ്ട്, നരൻ നാരായണൻ എന്ന് രണ്ടുപേർ. നരനാരായണവും ഋഷി, നരനാരായണാവ് ഋഷീന്ന് ദീർഘം വേണം. ഋഷിഹി ഋഷി ഋഷേഹ എന്നാണ് ഈകാരാന്ത പുല്ലിംഗ ശബ്ദം. അതിന്റെ പ്രഥമ ഋഷി എന്നും ദ്വിതീയ ഋഷീന്ന് ദീർഘമാണ്. രണ്ടുപേരെന്ന് കാണിക്കാനാണ് ഈ ദീർഘം. നരനാരായണവും ഋഷിയെ കുളിച്ചിരുമ്പോൾ നരനാരായണ ഋഷി. മൂന്നാമത്തേത് ധർമ്മന്റെ പത്നിയിലുള്ള നരനാരായണന്മാരെന്ന ഋഷിമാരായിട്ട് ഭൂത്വ ഭവിച്ചിട്ട് ആത്മോപശമോപേതം, ആത്മാവിന്റെ ഉപശമത്തോട് കൂടിയ, ആത്മ ഉപശമ ഉപേതം, ആത്മാവിന്റെ മനസ്സിന്റെ ഉപശമത്തോടു കൂടിയ, ഉപശമം അടക്കൽ എന്നർത്ഥം, അടക്കത്തോടു കൂടിയ, അകരോത് ചെയ്തു, ദുശ്ചരം തപ, ദുശ്ചരമായ തപസ്സിനെ ചെയ്തു. ധർമ്മപത്നിയായ മൂർത്തി ദേവിയിൽ നരനെന്നും നാരായണനെന്നും രണ്ടുപേരോടുകൂടി അവതാരം. ഭാഗവതം ഇതിനെക്കുറിച്ച് ഇനി പറയും, വിസ്തരിച്ച് പറയുന്നുണ്ട് ഒരു അധ്യായത്തിൽ. എന്തിനു വേണ്ടിയാണ് മനസ്സും ഇന്ദ്രിയങ്ങളും ഒക്കെ നന്നായി അടക്കിക്കൊണ്ട് എങ്ങനെ തപസ് ചെയ്യണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെയാണ് തപസ് അനുഷ്ഠിക്കുന്ന ഭഗവാൻ തന്നെ തപസ് ചെയ്യുന്ന രൂപത്തിൽ അവതരിച്ചു കാണിച്ചു. അതാണ് നരനാരായണൻ. രണ്ട് ഋഷിമാരാണ്, നരൻ എന്ന ഋഷി, നാരായണൻ എന്ന മറ്റു ഋഷി. രണ്ട് ഋഷിമാരായിട്ട് തപസ് ചെയ്ത് ഭഗവാൻ കാണിച്ചു തന്നു. എന്താണ് തപസ്സിന്റെ ഉദ്ദേശ്യം? ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും എല്ലാം അടക്കി നിർത്തിക്കൊണ്ട് സൂക്ഷ്മതയിൽ ആത്മസ്വരൂപത്തേക്ക് ലയിക്കണം. ഇതാണ് തപസ്സിന്റെ ലക്ഷ്യം. തപസ്സിന്റെ ഉദ്ദേശ്യം മറ്റൊരാളെ കൊല്ലാനോ വരം നേടാനോ അല്ലെങ്കിൽ ലോകം പിടിച്ചടക്കാനോ ഒന്നുമല്ല. അങ്ങനെ ചെയ്ത കഥ ഇഷ്ടം പോലെയുണ്ട്. അതിനുവേണ്ടി ആവരുത് തപസ്സെന്ന് കാണിക്കാൻ ഭഗവാൻ തന്നെ തപസ് അനുഷ്ഠിച്ചു കാണിച്ചു. മുമ്പ് ബ്രഹ്മചര്യം അനുഷ്ഠിച്ചു കാണിച്ചതുപോലെ ഇപ്പൊ തപസ് അനുഷ്ഠിച്ചു കാണിച്ചു. ഭൂത്വ ആത്മോപശമ ഉപേതം അകരോത് ദുശ്ചരം തപ, അകരോത് ചെയ്തു, ദുശ്ചരമായ തപസ് ആചരിക്കാൻ വിഷമമുള്ളത്, അതാണ് ദുശ്ചരം, പറ്റില്ല എന്നല്ല. ചരിതും ദുഃഖേന ചരിതും യോഗ്യം, വിഷമിച്ച് ചരിക്കാൻ പറ്റുന്നത്, അതാണ് ദുശ്ചരം. ദുശ്ചരമായ തപസ്സിനെ ഭഗവാൻ ചെയ്തു കാണിച്ചു എന്നത്. തുല്യേ ധർമ്മകലാ സ്വർഗേ നരനാരായണാവൃഷി ഭൂത്വാത്മോപശമോപേതം അകരോ ദുശ്ചരം തപഃ. തുല്യേ ധർമ്മകലാ സ്വർഗേ നരനാരായണാവൃഷി ഭൂത്വാത്മോപശമോപേതം അകരോ ദുശ്ചരം തപഃ. തുല്യേ ധർമ്മകലാ സ്വർഗേ നരനാരായണാവൃഷി ഭൂത്വാത്മോപശമോപേതം അകരോ ദുശ്ചരം തപ. ദ്വിതീയേ ധർമ്മകലാ സ്വർഗേ നരനാരായണാവൃഷി ഭൂത്വാത്മ ആത്മശമോപേതം അകരോ ദുശ്ചരം തപ. ദ്വിതീയേ ധർമ്മകലാ സ്വർഗേ നരനാരായണാവൃഷി ഭൂത്വാത്മോപശമോപേതം അകരോ ദുശ്ചരം തപ. പഞ്ചമക്കപിലോ നാമാം സിദ്ധേശ കാലവിപ്രുതം പ്രോവാച ആസുരേ സംഖ്യം തൽ
തത്വഗ്രാമവിധംനയം പഞ്ചമ കപിലൂനാമ അഞ്ചാമത്തെ അവതാരം കപിലൻ എന്ന പേരോടെയാണ് സിദ്ധേശനായിട്ട് സിദ്ധിച്ചവനായ ഈശനാണ് സിദ്ധേശൻ. കാല വിപ്ലുതം കാലത്താൽ നശിച്ചുപോയ, വിപ്ലുതം എന്ന വാക്കിനർത്ഥം നശിക്കൽ എന്ന, വിപ്ലവവും അത് തന്നെയാണ്. വിപ്ലവം എന്ന വാക്കിനർത്ഥം നശിക്കട്ടെ എന്നാണ്. വിപ്ലവം ജയിക്കട്ടെ എന്ന് പാടിക്കൊണ്ട് നടക്കുമ്പോൾ ഓർക്കണം, നശീകരണം വിജയിക്കട്ടെ എന്നാണ് വാക്കിന്റെ അർത്ഥം എന്ന് മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് വേണമെങ്കിൽ എങ്ങനെയുള്ള ചില വാക്കുകൾ ജീവിതത്തിൽ ഒഴിവാക്കിയെടുക്കാം. ആരുടെങ്കിലും ഉപദേശിക്കില്ല ഈ വാക്കിന്റെ അർത്ഥം അറിഞ്ഞിട്ടാണോ ഈ ഉപദേശിക്കുന്നത്? എല്ലാം നശിക്കട്ടെ, ഇതാണ് വിപ്ലവം. അതുകൊണ്ട് വിപ്ലുതം കാല വിപ്ലുതം കാലം കൊണ്ട് നശിച്ച, നഷ്ടപ്പെട്ടു പോയ സാംഖ്യം, സാംഖ്യം എന്ന ഒരു തത്വത്തെ പ്രോവാച എന്താണ് പറഞ്ഞു എന്നർത്ഥം. എന്തിനു വേണ്ടി? ആഹുരേ, ആഹുരി എന്ന പേരുള്ള ബ്രാഹ്മണന് വേണ്ടിയാണ്. ആഹുരി ഒരു പേരാണ്, അഫുരനല്ല, ആഹുരി എന്നികാരാന്ത പുല്ലിംഗ ശബ്ദമാണ്. ആഹുരേ, ആഹുരിക്ക് വേണ്ടി സാംഖ്യം തത്വഗ്രാമ വിനിർണയം, തത്വഗ്രാമങ്ങളെ കൊണ്ട് വിശേഷമായും നിർണയിച്ചതാണ് സാംഖ്യം. തത്വഗ്രാമം എന്ന വാക്കിന്റെ അർത്ഥം കൂട്ടം. തത്വഗ്രാമം എന്ന് വെച്ചാൽ തത്വസമൂഹങ്ങൾ എന്നർത്ഥം. 24 തത്വങ്ങളായതുകൊണ്ടാണ് ഗ്രാമം എന്ന വാക്ക് ഉപയോഗിച്ചത്. അത് നമ്മൾ ഇനിയും എന്താണ് കപിലോപദേശത്തിലൊക്കെ വരുമ്പോൾ അതിനെക്കുറിച്ച് വിസ്തരിച്ച് നമ്മൾ പഠിക്കും. അപ്പം 24 തത്വങ്ങൾ അടങ്ങിയാണ്, അതുകൊണ്ടാണ് തത്വഗ്രാമം എന്ന് ഉപയോഗിച്ചത്. അതിൻ്റെ വിനിർണയം നിശ്ചയിച്ചുള്ള ഉറപ്പിക്കൽ, ഈ 24 തത്വങ്ങളാണ് ഈ പ്രകൃതി എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അഞ്ചാമതായിട്ട് സിദ്ധേശനായി കപിലൻ എന്ന പേരിൽ അവതരിച്ചു. കാലം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ഈ സാംഖ്യം ആഫ്രിക്ക ഉപദേശിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ കപിലനായി അവതരിച്ചത്. ദേവഹൂതിക്ക് ഉപദേശിച്ചു നമ്മൾ കേട്ടിട്ടുണ്ട്, അത് തന്നെ. ഇത് തന്നെയാണ് ദേവഹൂതിക്ക് ഉപദേശിച്ചത്. ആദ്യം ഇത് പറഞ്ഞു കൊടുത്തത് ആഫ്രിക്കാണ്, പിന്നീടാണ് ദേവഹൂതിക്കും ഇത് തന്നെ ഉപദേശം കൊടുത്തത്. പഞ്ചമ കപിലോ നാമ സിദ്ധേശകാല വിപ്ലുതം പ്രോവാച ആഫുരേ സംഖ്യം തത്വഗ്രാമ വിനിർണയം. പഞ്ചമ കപിലോ നാമ സിദ്ധേശകാല വിപ്ലുതം പ്രോവാച ആഫുരേ സംഖ്യം തത്വഗ്രാമ വിനിർണയം. പഞ്ചമ കപിലോ നാമ സിദ്ധേശകാല വിപ്ലുതം പ്രോവാച ആഫുരേ സംഖ്യം തത്വഗ്രാമ വിനിർണയം. ഷഷ്ടമത്രേരപത്യത്വം വ്രത പ്രാപ്തോനഭൂയയാം ആൻവീക്ഷികീമളർക്കായ പ്രഹ്ലാദാദിഭ്യ ഊചിവാൻ. ഷഷ്ടം, ആറാമത്തേത്, അത്രേഹി അപത്യ, അത്രിയുടെ പുത്രനായ ദത്താത്രേയൻ എന്ന മഹർഷിയായിട്ട് അവതരിച്ചു. അത്രേഹി അപത്യത്വം വ്രത, അത്രി മഹർഷിയുടെ പുത്രതയെ വരിച്ചു, വ്രത വരിച്ചു. എവിടെ നിന്നും? അനഭൂയയാൽ വരിക്കപ്പെട്ട അത്രിയുടെ പുത്രനായിട്ട് ഭഗവാൻ ജനിച്ചു. അനഭൂയ, ഭഗവാൻ പുത്രനായി ജനിക്കണം എന്ന് വരം വരിച്ചപ്പോഴാണ് അത്രി മഹർഷിയിൽ നിന്നും അനഭൂയക്ക് ദത്താത്രേയൻ എന്ന മഹർഷി ഉണ്ടായത്. അങ്ങനെ ദത്താത്രേയൻ എന്ന മഹർഷിയായിട്ട് അവതരിച്ച് ഷഷ്ടം അത്രേരപത്യത്വം വ്രത പ്രാപ്തോ അനഭൂയ ആൻവീക്ഷികീം അളർക്കായ. ആൻവീക്ഷികി എന്ന വിദ്യ, അതൊരു വിദ്യയുടെ പേരാണ് ആൻവീക്ഷികി. ഇപ്പൊ തർക്കം, ജ്യോതിഷം, വേദാന്തം, മീമാംസ എന്നൊക്കെ പഠിക്കുന്നതിന്റെ ഒരു ശാസ്ത്രം, ഒരു വിദ്യയാണ് ആൻവീക്ഷികി. അതിന്റെ അർത്ഥം ആത്മവിദ്യ എന്ന് മാത്രം നോക്കി മനസ്സിലാക്കാം.